ഹായ് ഡിയർ ഫ്രണ്ട്സ്, കുഞ്ചൂസ് വേൾഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് സിമ്പിളായിട്ടൊരു ബോട്ടിൽ ആർട്ട് ചെയ്യാം. നമുക്ക് ഇല വെച്ചാണ് നമ്മളിവിടെ ബോട്ടിൽ ആർട്ട് ചെയ്യുന്നത്. നമ്മുടെ ഫസ്റ്റ് കോട്ട് ബ്ലാക്ക് കളറ് ഞാനിവിടെ അടിച്ച് ബോട്ടിൽ ഉണക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി സെക്കൻഡ് കോട്ടും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഫസ്റ്റ് കോട്ട് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രമേ സെക്കൻഡ് കോട്ടും കൂടെ അപ്ലൈ ചെയ്യാവൂ. സ്പോഞ്ച് വെച്ചാണ് ഞാനിവിടെ ചെയ്യുന്നത്. നമുക്ക് ബ്രഷ് വെച്ചോ എങ്ങനെ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. നമ്മളിപ്പോൾ ബോട്ടിൽ മൊത്തം പെയിൻ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഡ്രൈ ആക്കിയും പിന്നെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആവശ്യം ഒരു ഇലയാണ്. ഞങ്ങളുടെ ഇവിടെ സൂര്യകാന്തി പൂ എന്നാണ് പറയുന്നത്. അതിൻ്റെ ഇല എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇല എടുക്കാം. നല്ല ഷേപ്പിലുള്ള ഇല വേണമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് നമുക്കിങ്ങനെ പകുതി വെച്ച് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത ഭാഗമാണ് നമുക്ക് ആവശ്യം. ഇനി നമുക്ക് ഗോൾഡൻ കളറും കൂടെ ഈ ലീഫിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. കളർ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നന്നായിട്ട് കൊണ്ടും തുടച്ചെടുക്കണം. തുടച്ചെടുത്തിട്ട് ഇങ്ങനെ സ്പോഞ്ച് വെച്ച് ഇലയിലേക്ക് കുറച്ച് കളറ് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇല മൊത്തം ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ആവശ്യമുള്ള ഇലകൾ മാത്രം. ഇപ്പോൾ നമ്മൾ ഇല മൊത്തം പെയിൻ്റ് ഇട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ബോട്ടിലേക്ക് ഇത് ഒട്ടിച്ചു കൊടുക്കണം. നമുക്ക് ഒട്ടിച്ച് കൊടുക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് ഫെവിക്കോളും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ല രീതിയിൽ ഒട്ടിയിരുന്നോളും. പെട്ടെന്ന് പറഞ്ഞൊന്നും പോരത്തില്ല. ഗ്ലൂ അപ്ലൈ ചെയ്ത് നമുക്ക് ഇലയിന് കുപ്പിയിലേക്ക് ഓരോന്നായിട്ട് ഒട്ടിച്ച് കൊടുക്കണം. നേരെ നിങ്ങൾക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെരിച്ചൊക്കെ കൊടുത്ത് ഇല ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കാം. കൈ കൊണ്ട് വയ്യ അമർത്തിയും കൂടെ കൊടുക്കണം. പതുക്കെ മാത്രമേ ചെയ്യാവുള്ളൂ. ഇപ്പോൾ നമ്മൾ ഇല മൊത്തം ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഇലയുടെ മേളിൽ കൂട്ടി നമുക്ക് ഗോൾഡൻ കളറും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇലയുടെ പുറത്ത് നമുക്ക് കളറ് പോകാൻ സാധ്യതയുണ്ട്. അത് ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഈ ചെറിയ ബ്രഷും വെച്ചിട്ട് ബ്ലാക്ക് കളറ് ഭാഗത്തിൽ കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇലയുടെ ഷേപ്പിൽ തന്നെ ബ്ലാക്ക് കളറ് അതിന് ചുറ്റും ഇങ്ങനെ വരച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത് നല്ല കംപ്ലീറ്റ് ആയിക്കോളും. ഇപ്പോൾ നമ്മുടെ ബോട്ടിൽ കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഡ്രൈ ആക്കി എടുക്കണം. നമ്മൾ ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വാർണിഷും കൂടെ അപ്ലൈ ചെയ്യാം. വാർണിഷ് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു ഗ്ലോ ആയിട്ട് നമുക്ക് ബോട്ടിൽ കിട്ടും. ആദ്യം നമുക്ക് ഇലയുടെ മേളിൽ കൂടെ വാർണിഷ് അപ്ലൈ ചെയ്യണം. അതിനുശേഷം ബോട്ടിൽ ഫുള്ളായി വാർണിഷ് അപ്ലൈ ചെയ്യാം. വാർണിഷ് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് ഉണക്കിയെടുക്കണം. നമ്മൾ നന്നായിട്ട് ഉണക്കിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ പിക്ചറാണിത്. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.